നമ്മുടെ ബർണറിന്റെ ഇടയിലൂടെ ഫ്ലെയിം വരുന്ന ഒരു ഇഷ്യൂ എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളതും പിന്നെ ടൈറ്റ് ആയിരിക്കുന്ന ബർണർ എങ്ങനെ സിമ്പിളായി ഊരിയെടുക്കാം എന്നുള്ളതുമാണ് നമ്മളിത് നോക്കുന്നത്. ആദ്യം നമുക്ക് ബർണറിന്റെ ഇടയിലൂടെ എന്തുകൊണ്ടാണ് ഫ്ലെയിം വരുന്നതെന്ന് നോക്കാം. ഈ ബർണറിന്റെ ഇടയിലൂടെ നന്നായി ഫ്ലെയിം വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ബർണറും ബർണർ ക്യാപ്പും തമ്മിലുള്ള ഒരു ഗ്യാപ്പാണ്. കുറച്ച് പഴയ ഗ്യാസ് സ്റ്റവുകളിലാണ് ഈ പ്രോബ്ലം കണ്ടുവരുന്നത്. ഈ ബർണർ ക്യാപ്പിന്റെ അടിഭാഗം ദ്രവിച്ചു പോകുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. ഇങ്ങനെ വരുന്ന പ്രോബ്ലം ക്ലിയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ബർണർ ക്യാപ്പ് മാറ്റണം. അപ്പോൾ നമ്മൾ ഈ സെയിം ബർണർ ക്യാപ്പുമായിട്ട് ഗ്യാസ് സ്റ്റൗവിന്റെ സ്പെയർ പാർട്സ് ഒക്കെ കിട്ടുന്ന ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സ്പെയർ ലഭിക്കും. അതുകൊണ്ടൊന്ന് ഫിക്സ് ചെയ്താൽ ഈ പ്രോബ്ലം സോൾവ് ആയി കിട്ടും. ഇനി അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത് ബർണർ ക്യാപ്പ് റിമൂവ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നമാണ്. നമുക്ക് ആദ്യം 1 മിനിറ്റ് ഗ്യാസ് സ്റ്റവ് ഒന്ന് കത്തിച്ച് ഇതിന്റെ ബർണർ ക്യാപ്പ് ഒന്ന് ഹീറ്റ് ആക്കി എടുക്കണം. ബർണർ ക്യാപ്പ് ഹീറ്റ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായും അതൊന്ന് വികസിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ടിയുള്ള ഒരു തുണി ഉപയോഗിച്ച് നമുക്കിത് സിമ്പിളായി റിമൂവ് ചെയ്തെടുക്കാം. പിന്നെ ലോ ഫ്ലെയിം ഇഷ്യൂ ക്ലിയർ ചെയ്യുന്നതിന്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.